Hi friends, welcome to Homely AtoZ tips. നമുക്ക് ചിക്കൻ കൊണ്ടുള്ള റെസിപ്പി നോക്കാം. അൽഫാം ചിക്കൻ, ഇതിനെ ഗ്രില്ലി ചിക്കൻ എന്നൊക്കെ പറയും. ഇത് ഞങ്ങളുടെ ഒരു സ്റ്റൈലിൽ വീട്ടിൽ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈലിലാണ് ഇതിലെ മസാലക്കൂട്ടുകളെല്ലാം. എന്നാലും തന്നെ അത് നമ്മുടെ മയോണൈസിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ശരിക്കും ഒരു ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന അതേ ഫീലിംഗ് തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം നോക്കാം. ഇത് 1 കിലോ ചിക്കൻ ഉണ്ട്. ഇത് സ്കിന്നില്ലാതെയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. സ്കിന്നോട് കൂടി എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. വലിയ ഉള്ളി ഒരെണ്ണം, വെളുത്തുള്ളി ഒരു 15 എണ്ണം എടുക്കാം. പിന്നെ ചെറിയ നാരങ്ങ ഒരു അര മതി. ഇത് ഞങ്ങളുടെ തൈര് ചേർക്കുന്നുണ്ട് 1 ടേബിൾ സ്പൂണ്. അപ്പോൾ ഈ തൈര് നല്ല പുളിപ്പുണ്ട്, അതുകൊണ്ടാണ് ഒരു അര എടുത്തിട്ടുള്ളത്, ചെറിയ നാരങ്ങ. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂണ് ജീരകം വേണം, വലിയ ജീരകം. പിന്നെ ആവശ്യത്തിന് മല്ലിയില, 3 പച്ചമുളക്, ഇഞ്ചി ഈ ഒരു വലുപ്പത്തിലുള്ള ഇഞ്ചി എടുക്കുക. ഇനി ഇവയെല്ലാം കൂടി നന്നായി അരച്ചെടുക്കണം. ഇതിലേക്ക് പച്ചമസാലയാണ് ഞങ്ങൾ ചേർക്കുന്നത്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി വേണം, കുരുമുളക് പൗഡർ വേണം, ഗരം മസാല പൗഡർ വേണം, ഉപ്പ് ആവശ്യത്തിന് വേണം. അപ്പോൾ നമ്മളുടെ ഉള്ളി ഇതെല്ലാം നന്നായി അരച്ചെടുത്തു. അപ്പോൾ ഈ ഉള്ളി അരച്ചെടുക്കുന്ന കൂട്ടത്തിൽ തന്നെ ഞാൻ ഇതിലേക്ക് ചെറുനാരങ്ങ നീരും തൈരും ചേർത്തിരുന്നു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഈ ഉപ്പ് നമ്മുടെ ചിക്കനിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്തു. ഇതിൽ മുളക് പൊടി ഒന്നും തീരെ ആഡ് ചെയ്യുന്നില്ല. ഇതിപ്പോൾ ഒരു പച്ച മസാലയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത് ഈ ഗ്രില്ലി ചിക്കൻക്ക് വേണ്ടിയിട്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വേണ്ടത് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയാണ്, അധികം ആവേണ്ട, ഒരു പിഞ്ച് മതി. ഇനി നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. നമ്മുടെ മസാല നന്നായി അരഞ്ഞ് നല്ല പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. ഈ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം വാർത്ത് വെച്ചതാണ്. വെള്ളം തീരെ ഇല്ലാതെ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് നമ്മുടെ മസാലകൾ ഇട്ട് കൊടുക്കാം. ഇവയെല്ലാം കൂടി നന്നായി കുഴച്ചെടുക്കുക. അതിനുശേഷം 1 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെക്കുക. നമ്മുടെ മസാലകളെല്ലാം ചിക്കനിൽ പിടിച്ചോളും. ഇനി ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ചിക്കൻ വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ചിരട്ടയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ചിരട്ടയുടെ കനൽ ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടി ഇതേ രീതിയിൽ കത്തിച്ചെടുക്കുക. ചിരട്ട നന്നായി കത്തി കനലാകുമ്പോഴേക്കും നമുക്ക് ചിക്കന് ഗ്രില്ലിലേക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ഈ ചിക്കൻ 1 മണിക്കൂറോളം മാറ്റി വെച്ച ചിക്കനാണിത്. ഇനി ഇതിനെ ഓരോന്നായിട്ട് എടുത്തിട്ട് ഈ ഗ്രില്ലിൽ പരത്തി വെക്കണം. നടുവിൽ വലിയ പീസ് വെക്കുന്നതാണ് കൂടുതൽ നല്ലത്, അത് പെട്ടെന്ന് വെന്തോളും. പിന്നെ ഇതിലും വലിയ പീസോ നമുക്ക് ഇതേ രീതിയിൽ തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. ഞങ്ങൾക്ക് ഈ ഒരു സൈസിലുള്ള പീസാണ് താല്പര്യം, അതുകൊണ്ടാണ് ഇതേ രീതിയിൽ ചെയ്യുന്നത്. വലിയ പീസാണെങ്കിലും കുഴപ്പമില്ല, സ്കിന്നുള്ള പീസാണെങ്കിലും കുഴപ്പമില്ല, ടേസ്റ്റ് കൂടിയുള്ളൂ. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കാം.
ഇപ്പോൾ നമ്മുടെ തീയിൻ്റെ ആ പാകത്തിന് വേണം, കല്ല് രണ്ട് വെച്ചാൽ തീയിൻ്റെ ആ പാകത്തിലാവണം നമ്മുടെ ഈ ചിക്കൻ വെക്കേണ്ടത്. തീ എത്രത്തോളം കിട്ടുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ആ ലെവലിൽ വേണം ചിക്കന് സെറ്റ് ചെയ്ത് വെക്കാൻ. നമ്മുടെ ചിരട്ട നന്നായി കത്തി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് കനലായി കിട്ടണം. ഇപ്പോൾ ചിക്കൻ എല്ലാം സെറ്റാക്കി വെച്ച് ഇനി ഇത് മൂടി കൊടുക്കാം. ഇപ്പോൾ വീട്ടിൽ ഇതേ തരത്തിലുള്ള ഗ്രില്ല് ഇല്ലെങ്കിൽ നമുക്ക് വീട്ടിലെ നെറ്റൊക്കെ ഉപയോഗിച്ച് ഇതേ രീതി ചുട്ടെടുക്കാവുന്നതാണ്. 2 നെറ്റ് വേണമെന്നേ ഉള്ളൂ. നമ്മുടെ ചിരട്ട എല്ലാം കത്തി കനലായി തുടങ്ങിയിട്ടുണ്ട്. തീയെല്ലാം ഒരുവിധം അണഞ്ഞു പോയിട്ടുണ്ട്. ഇതിന് മുകളിൽ കൊടുന്ന് വെക്കാം. അപ്പോൾ തീ ഒന്നും കൂടെ ഫുള്ളായിട്ടൊന്ന് അണയട്ടെ. അതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നമ്മുടെ ഗ്രില്ല് കൊടുന്ന് വെക്കാം. ഫുള്ളായിട്ട് അണഞ്ഞു. ഇത് നല്ലൊരു കനലായിട്ടുണ്ട്. ഇതിന് മുകളിൽ വെക്കാം. ഈ ഒരു ലെവലിലാവണം നമ്മുടെ ചിക്കന് കനലിനോട് ചേർന്നിട്ട്. ഇനി ഇതേ തീയിൽ തന്നെ നമുക്ക് 2 സൈഡ് വേവിക്കണം. അപ്പോൾ ഇതൊരു കുറച്ച് സമയം ഈ സൈഡ് വെച്ച് അത്രയും തന്നെ നമ്മൾ അപ്പം തന്നെ തിരിച്ച് വെച്ച് കൊടുക്കണം. അപ്പോഴാണ് 2 സൈഡും ഒരേ രീതിയിൽ വെന്ത് കിട്ടുകയുള്ളൂ. ഈ ഒരു കനലിലാവണം നമ്മുടെ ചിക്കൻ്റെ 2 വശവും ആദ്യത്തെ സ്റ്റെപ്പ് ചുട്ടെടുക്കാൻ. ഇപ്പം നമ്മുടെ ചിക്കനിലെ നെയ്യെല്ലാം ഈ കനലിലേക്ക് ഉറ്റി അതിൻ്റെ കനലൊന്നും കൂടി ഷാർപ്പായി തുടങ്ങുകയാണ്. നമ്മുടെ ചിക്കൻ്റെ ഒരു സൈഡ് ഒരു ഹാഫ് വേവായിട്ടുണ്ട്. ഇനി ഇതേ കനലിൽ തന്നെ, ഈ ഒരു ഷാർപ്പ് കനലിൽ തന്നെ നമുക്ക് ഇതിന് മുകൾ വശവും വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് മറിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഈ ചിക്കൻ്റെ നെയ്യൊക്കെ ഊറ്റി ഒരു ഹാഫ് വേവായപ്പോഴേക്കും നമുക്ക് നല്ലൊരു സ്മെല്ലൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. ഇനി ഏതെങ്കിലും ഭാഗത്തേക്ക് കനൽ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ആ ഭാഗത്തേക്കൊക്കെ ഒന്ന് ചെറുതായി നീക്കി വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം ആ സൈഡും തന്നെ ഒരു ഹാഫ് വേവൊക്കെ ആയി തുടങ്ങി. ഇനി ഇടയ്ക്കിടയ്ക്ക് വന്ന് 2 സൈഡും ഒരേ രീതിയിൽ വേവിച്ചെടുക്കണം. അതിനനുസരിച്ച് തന്നെ ചിക്കൻ്റെ എല്ലാ വശത്തേക്കും കനൽ എത്തുന്നുണ്ടോയെന്ന് ശ്രദ്ധിച്ചിട്ട് വേണം. അതിനനുസരിച്ച് കനൽ എല്ലാ ഭാഗത്തേക്കും പരത്തി വെച്ച് കൊടുക്കണം. ഇപ്പോൾ ഇത് ഏകദേശം വേവൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്.
ഇത് ചപ്പാത്തിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെ ഒക്കെ നല്ലൊരു ടേസ്റ്റ് തന്നെ ഉണ്ട്. ഇതിലേക്ക് നമ്മുടെ മയോണൈസൊക്കെ ചേർത്ത് കഴിക്കുമ്പോൾ ശരിക്കും ഒരു ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന അതേ ലുക്കുണ്ട്. നമ്മുടെ അൽഫാം ചിക്കൻ്റെ എല്ലാ ഭാഗവും നന്നായി വേവ് ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി മറിച്ച് വെച്ചിട്ട് നമുക്ക് ഇതിന് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. നമ്മുടെ അൽഫാം ചിക്കൻ റെഡി ആയിട്ടുണ്ട്. മയോണൈസിൻ്റെ റെസിപ്പി 2 റെസിപ്പികൾ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് നോക്കുക. ഇത് രണ്ടും കൂടി നല്ലൊരു കോമ്പിനേഷനാണ്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്.